പ്രൈസ് ലോർഡ്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആർ ബി എൻ നെറ്റ്വർക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയപൂർവ്വമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്ത് ദൈവത്തിന്റെ വചനവുമായിട്ട് ഒരു പ്രാവശ്യം കൂടി ഈ ചാനലിൽ കൂടി നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ, കർത്താവിന്റെ സാക്ഷ്യം വഹിപ്പാൻ, മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ ലഭിക്കപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കാ സഭയ്ക്കെഴുതിയ 2:3 അതിന്റെ 3 വായിച്ച് ദൈവദിനത്തിലെ ചില ചിന്തകൾ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ആ ഭാഗം ഇങ്ങനെയാണ്: കർത്താവോ വിശ്വസ്തൻ, അവൻ നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന ഭാഗത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വിശുദ്ധ തിരുവിടത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ ചരിത്രം നമ്മൾ വേദപുസ്തകത്തിൽ കൂടി ചരിത്ര പുസ്തകങ്ങളിൽ കൂടി ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ലാഭമായിരുന്നതെല്ലാം ഛേദമെന്നെണ്ണി യേശുക്രിസ്തു നിമിത്തം ഉപേക്ഷിക്കേണ്ട എല്ലാത്തെയും ഉപേക്ഷിച്ച് ക്രൂശിന്റെ ദർശനത്താൽ സുവിശേഷ വിലയ്ക്ക് വേണ്ടി വളരെ ആഴമായ സമർപ്പണത്തോടെ ഇറങ്ങിത്തിരിച്ച പൗലോസിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് പ്രാപിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി ആഴമായ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോടെ ദൈവത്തിന്റെ ആലോചന സഭയിൽ പൗലോസ് കാത്തിരിപ്പാനിടയായി. ഫിലിപ്പിലേഖനം 3:10-11 പൗലോസ് തന്റെ ഹൃദയാന്തർഭാഗത്തുള്ള ആഗ്രഹത്തെ ഒരു വെളിപ്പാട് പോലെ തൻ പ്രകടമാക്കുകയാണ്. എനിക്ക് യേശുവിനെ അറിയണം, പുനരുത്ഥാനത്തിന്റെ ശക്തി അറിയണം, ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയണം. ഇങ്ങനെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാടുകൾക്ക് വേണ്ടി പൗലോസ് കാത്തിരിക്കുമ്പോൾ ദൈവാത്മനിയോഗത്താൽ പരിശുദ്ധാത്മാവിനാൽ തന്നിൽ കൂടി എഴുതപ്പെട്ട എല്ലാ ലേഖനങ്ങളിലും നിഴലിച്ചു നിൽക്കുന്ന വിഷയം യേശു ക്രിസ്തു എന്ന വിഷയമാണ്. റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു, 16:20, നമ്മുടെ കർത്താവിന്റെ പ്രത്യേകത അവൻ സമാധാനത്തിന്റെ ദൈവമാണ്. ലോകം തരാത്ത, സകല ബുദ്ധിയും കവിയുന്ന ദൈവ സമാധാനം യേശു ക്രിസ്തുവിൽ കൂടി ലഭിക്കപ്പെടും. ഫിലിപ്പിയർക്ക് ലേഖനം എഴുതിയപ്പോൾ യേശുവിനെ കുറിച്ച് പറയുന്നു, എല്ലാ നാമത്തിനും മേലായ നാമമുള്ള യേശു ക്രിസ്തു. കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വയ്പ്പിച്ച് അവയുടെ മേൽ ജയം പ്രാപിച്ചവനാണ് നമ്മുടെ കർത്താവ്. എബ്രായ ലേഖനം എഴുതുമ്പോൾ മോശയേക്കാൾ, അഹരോനേക്കാൾ, സമാഗമന കൂടാരത്തേക്കാൾ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് കാണാം. ഇങ്ങനെ ലേഖനങ്ങളിലെല്ലാം യേശു ക്രിസ്തുവിനെ കുറിച്ച് വിവരിക്കുന്ന പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്നു, നമ്മുടെ കർത്താവിന്റെ പ്രത്യേകതയോ അവൻ വിശ്വസ്തനായ ദൈവമാണ്. അതെ, ഇന്ന് എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നമുക്കും മാറോട് ചേർത്ത് കരങ്ങൾ പിടിച്ച് ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ പറയാൻ പറ്റും, നമ്മുടെ കർത്താവ് ഇന്നലകളിൽ, നാം ഇന്നായിരിക്കുന്ന സാഹചര്യത്തിൽ, നാളുകളിലും കർത്താവ് നമുക്ക് വിശ്വസ്തനായിരിക്കും. എത്രയോ വട്ടം നാം പരാജയപ്പെട്ട് മുൻപോട്ട് ഗമിക്കുവാൻ വഴികളില്ലാതെ എല്ലാ വാതിലുകളും അടഞ്ഞ് മനുഷ്യനാൽ കൈവിടപ്പെട്ട് നിന്ദിക്കപ്പെട്ട് ഒറ്റപ്പെട്ടിരുന്ന സന്ദർഭങ്ങളിലൊക്കെ നാം നിന്നതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത് വിട്ടുമാറാത്ത ദൈവത്തിന്റെ വിശ്വസ്തതയാണ്. ഒരു ദൈവപൈതനെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം കാര്യത്തിലാണ് ദൈവം വിശ്വസ്തനായിരിക്കുന്നത്? 2 പങ്കിട്ട് ഈ വാക്യം ഒന്നുകൂടി ഉദ്ധരിച്ച് ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവം വിശ്വസ്തനായിരിക്കുന്ന ഒന്നാമത്തെ ഘടകം, ദൈവം നിങ്ങൾക്ക് കൈമാറിയ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്ന കാര്യത്തിൽ ദൈവം വിശ്വസ്തനായിരിക്കും. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഇന്നലകളിൽ നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ കേട്ട ദൈവത്തിന്റെ വചനവുമായിട്ട് തിരുസന്നിധാനത്തെങ്കിൽ നിങ്ങൾ സമർപ്പണബോധത്തോടെ ഇരുന്നപ്പോൾ നിങ്ങൾ വായിച്ച് ദൈവം വചനത്തിൽ കൂടി കൈമാറിയ ആത്മനിയോഗത്താൽ നിങ്ങളുടെ അടുക്കൽ അയക്കപ്പെട്ട ദൈവത്തിന്റെ ദാസീ ദാസന്മാരിൽ കൂടി നിങ്ങൾ കേൾക്കപ്പെട്ട ഒരു പ്രവചന ശബ്ദം, ഒരു ദൈവത്തിന്റെ ദൂതുണ്ടെങ്കിൽ ആര് നടക്കത്തില്ലെന്ന് പറഞ്ഞാലും, സാഹചര്യങ്ങൾ എത്ര മോശമായി പോയാലും, അല്ല ദൈവവാഗ്ദത്തം കേട്ട നിങ്ങളുടെ തലമുടി നരച്ചു, നിങ്ങളുടെ ശരീരത്തിന്റെ സ്കിന്ന് ചുളുങ്ങി, നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച മങ്ങിത്തുടങ്ങി, അസ്ഥികൾക്ക് ബലക്ഷയം വന്നു, നിങ്ങളുടെ ശരീരം പറയുകയാണ് വാഗ്ദത്തം നടക്കാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞാലും, ഞാൻ പ്രസംഗിക്കുന്ന എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ദൈവം വാക്ക് പറഞ്ഞാൽ മാറുന്നവനല്ല, നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. 2 Corinthians 1:20 ഇങ്ങനെ കാണുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അതൂ എന്ന് തന്നെയാണ്, അതങ്ങനെ തന്നെ സംഭവിക്കുവാനിടയായി തീരും.
യോശുവയുടെ പുസ്തകം 21:45 പറയുന്നു, ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ ഒന്നും വൃഥാവായി പോയില്ല. അത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെകളിൽ നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുക. ചോദ്യം ചെയ്യാതെ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുക. കാറ്റു കാണത്തില്ല, കോളുകൾ കാണത്തില്ല, മഴയുടെ ലക്ഷണങ്ങൾ ഒന്നും കാണത്തില്ല. താഴ്വരയിൽ വെട്ടിയ കുഴികൾക്കകത്ത് വെള്ളം കൊണ്ട് നിറച്ചവനായ ദൈവം, കൈപ്പത്തി പോലെ മാത്രം കർമ്മേൽ പർവ്വതത്തിൽ ഉയർന്നു പൊങ്ങിയ മേഘത്തെ പ്രാർത്ഥിച്ച എലിയാവിന്റെ മുമ്പിൽ പെരുമഴയായി പെയ്പ്പിച്ച ദൈവം, 4-ാം യാമത്തിൽ കാറ്റേ കടലേ ശാന്തമാക എന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി വന്ന് രക്ഷിച്ച കർത്താവ് ഇന്ന് പകൽ പറയുന്നു, വാഗ്ദത്തങ്ങൾ അസാധ്യമെന്ന് തോന്നുന്ന മേഖലകളിൽ നിർജീവമായതിനെ ജീവിപ്പിച്ച് സാറായിൽ കൂടി വാഗ്ദത്തം വെളിപ്പെടുത്തിയ ദൈവം, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഭൂമിയിലെ സമുദ്രത്തിൽ കിടക്കുന്ന മണൽതരികൾ പോലെ വാമ്യ സന്താനത്തെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ അബ്രഹാമനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ അവന്റെ ബലഹീന ശരീരത്തിന്മേൽ ദൈവത്തിന്റെ പുതുജീവൻ പകർന്ന് ആ വാഗ്ദത്തത്തെ ജീവിപ്പിച്ചെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയാം, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ മണ്ണും വിണ്ണും മർത്യരൊക്കെ മാറിപ്പോയാലും, പാട്ടിന്റെ വരികൾ നമ്മൾ പാടുന്നത് പോലെ, ദൈവം തന്റെ വാഗ്ദത്തത്തെ ഒരിക്കലും പിൻവലിക്കത്തില്ല. ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഉറച്ചു വിശ്വസിക്കാൻ കഴിയട്ടെ. നിന്റെ കുഞ്ഞിന് ദൈവം ഒരു വിദ്യാഭ്യാസത്തിൽ ഒരു അഡ്മിഷന് ഒരു പ്രൊഫഷന് വാഗ്ദത്തമുണ്ട്. നിന്റെ സാമ്പത്തിക മേഖലകളിൽ, ആത്മീക ജീവിതത്തിൽ നീ വിശ്വാസത്താൽ ആരംഭിച്ച ആത്മീക പ്രവർത്തനങ്ങളിൽ, നിന്റെ ഉള്ളിൽ ദൈവം കൈമാറിയ ദർശനത്തിൽ, നീ തുടങ്ങിയ മിനിസ്ട്രിക്കകത്ത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തമുണ്ടെങ്കിൽ, ഒരുപക്ഷെ കൂട്ടുകാരും നാട്ടുകാരും സ്വന്തം ബന്ധങ്ങൾ ആരും നിന്നെ സഹായിക്കാനില്ല, ഭൗതികമായി നിന്റെ കയ്യിൽ ഒന്നുമില്ല, വട്ടപൂജ്യമാണോ? പ്രിയ ദൈവത്തിന്റെ പൈതലെ, ദൈവ വാഗ്ദത്തമുണ്ടെങ്കിൽ മുറുകെ പിടിക്ക്. ദൈവം അത് നിവർത്തിപഥത്തിൽ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ദൈവം തൻ്റെ മക്കളോടുള്ള ബന്ധത്തിൽ ഒന്ന് വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്നതിൽ എല്ലാ കാലത്തും ദൈവം വിശ്വസ്തനായിരിക്കും. രണ്ട്, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനായ ദൈവമാണ്. വിശുദ്ധ ബൈബിൾ പറഞ്ഞു, അവൻ നിങ്ങൾക്കായി കരുതുകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശോധനയുടെ ആമി മാനസിക സംഘർഷങ്ങൾ നിറയപ്പെട്ട അബ്രഹാമിന്റെ മോറിയാദേശത്തെ ആ മലയിലേക്കുള്ള യാത്ര, ഇസഹാക്ക് ചോദിക്കുന്നു, അപ്പാ വിറകുണ്ട്, കത്തിയുണ്ട്, യാഗമൃഗം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിന്റെ കരുതലിൽ, ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആമി അബ്രഹാം ഉറച്ചു വിശ്വസിച്ചിട്ട് പറഞ്ഞു, യഹോവ ഇരേ, അവൻ കരുതിക്കൊള്ളും. പ്രിയപ്പെട്ട എൻ്റെ വാഴ്സിലെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചോദ്യചിഹ്നങ്ങളുമായിട്ട് മുൻപോട്ട് പോകാനുള്ള എല്ലാ വഴികളും അടയപ്പെട്ട് ഇസ്രായേൽ മക്കൾ മുൻപിലും പുറകിലും പ്രതിസന്ധി ഉണ്ടായി. പർവ്വത നിരകളിൽ കയറി അവർക്ക് ഓടി രക്ഷപ്പെടുവാൻ കഴിയാതെ അവർ അസ്തമിച്ചു പോകുമെന്ന് ചിന്തിച്ച് അല്ലാതെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ അധികാരത്തിൻ്റെ വടി നീട്ടി മോശയെ, ജനത്തെ മുൻപോട്ട് നയിക്കുക എന്നരുളി ചെയ്ത് ചെങ്കടലിനെ വിഭാഗിച്ച് സൂപ്പർ നാച്ചുറൽ വേ തുറന്ന് വാഗ്ദത്തം കിട്ടിയ ജനത്തെ അക്കരെ കൊണ്ടുപോയ ദൈവം, അഭിഷേകമുള്ള അഭിഷേക സാന്നിധ്യം വഹിക്കുന്ന ഏലിശയുടെ പുതപ്പടിച്ച് യോർദാനെ രണ്ടായി വിഭാഗിച്ച് ജനത്തെ അക്കരെ കടത്തിയവനായ ദൈവം, അടഞ്ഞുപോയ വഴികളെയും നഷ്ടപ്പെട്ടു പോയ പരാജയപ്പെട്ടു പോയ ദിവസങ്ങളെയും ഓർത്ത് നിങ്ങൾ ആകുലചിത്തരായിരിക്കുകയല്ല. ഒരു ദൈവത്തിന്റെ പൈതൽ ഇന്നലേക്ക് വേണ്ടി ജീവിക്കേണ്ട വ്യക്തിയല്ല, നാളേക്കു വേണ്ടി പ്രതീക്ഷയോടെ ജീവിക്കേണ്ട വ്യക്തിയാണ്. അതെ, നമ്മുടെ കർത്താവ് വിശ്വസ്തനായിരിക്കുന്നത് നമുക്ക് വേണ്ടി കരുതുന്ന കാര്യത്തിൽ ദൈവം വിശ്വസ്തനാണ്. എത്ര പേർക്ക് ആ കരമൊന്ന് ഉയർത്തിപ്പിടിച്ച് ആത്മാർത്ഥതയോടെ വായകൾ തുറന്ന് സ്തോത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടെ പറയാൻ പറ്റും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതും, എൻ്റെ മക്കൾക്കു വേണ്ടി ദൈവം കരുതും, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തുന്ന ദൈവത്തെയല്ല ഞാൻ സേവിക്കുന്നത്. തക്ക സമയത്ത് കെരീദ് തോട്ടിൽ വെള്ളവും ആമി കാക്ക അയച്ച് എലിയാവിന് അപ്പവും നിറച്ചിയും കൊടുത്ത് പോഷിപ്പിച്ചവനായ ഒരു ദൈവത്തെയാണ് ഞാനും സേവിക്കുന്നത്. ആ ദൈവത്തിന്റെ ശക്തിയും ആ ദൈവത്തിന്റെ വിശ്വസ്തതയും ആ ദൈവത്തിന്റെ കരുതലും കുറഞ്ഞു പോയിട്ടില്ല. നമ്മുടെ കർത്താവ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവം തന്നെയാണ്. നമ്മൾ വായിച്ച വാക്യം ഇങ്ങനെയാണ്, നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ജീവിതത്തിൻ്റെ ഇന്നലകളിലും ഇന്നും നാളെയും ദൈവം വിശ്വസ്തനായിരിക്കും. ഈ ലോകത്തിലെ ഉലകത്തിലുള്ള ഒരു മനുഷ്യനും നൽകാൻ പറ്റാത്ത ഒരു അനുഗ്രഹീതമായ വാഗ്ദത്തമാണ് യേശു ക്രിസ്തു തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാർക്ക് നമുക്ക് ലോകത്തിന് കൈമാറിയിരിക്കുന്നത്. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഇരിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് സന്തോഷിക്കുവാൻ വകയുണ്ട്. യേശു ക്രിസ്തു ഒരിക്കലും നമ്മളെ കൈവിടുന്നു.
കളയുന്ന ദൈവമല്ല, അവൻ നമ്മെ ഉപേക്ഷിച്ച് കളയുന്ന ദൈവമല്ല. ഏത് ബന്ധങ്ങൾ പോകട്ടെ, ഈ ലോകത്തിലെ ഏത് മാനുഷിക ബന്ധവും കല്ലറ കൊണ്ട് അവസാനിക്കുന്നതാണ്, അവിടം കൊണ്ട് തീരുന്നതാണ്. പക്ഷെ മരണത്തിനപ്പുറവും പുനരുദ്ധാനവും ജീവനുമായ യേശുക്രിസ്തു ലോകത്തിന്റെ അവസാനത്തോളം അവൻ നമ്മുടെ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ ആ വിലപ്പെട്ട വാഗ്ദത്തത്തിനായി ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നമ്മൾ വായിച്ച വാക്യം ഇങ്ങനെയാണ്, നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്, അവൻ നമ്മെ ഉറപ്പിക്കുന്ന ദൈവമാണ്. പിശാച് എവിടെ നിന്നെ ഇളക്കി കളയുമെന്ന് പറയുന്നുവോ, എവിടെ നിനക്കൊരു അടിസ്ഥാനം ഉണ്ടാകാതെ നിന്നെ തകർത്തു കളയുമെന്ന് പറയുന്നുവോ, അവിടെ ദൈവം ശത്രുവിന്റെ മുൻപാകെ മേശ ഒരുക്കുന്ന, നിന്നെ പഹയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്ക് അടയാളം തരുന്ന, നിന്നെ ആദരിക്കുന്ന, നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ശക്തിയുള്ളതാക്കി തീർക്കുന്ന, നീതിമാനെ പന പോലെ തടപ്പിക്കുന്ന, ശത്രുക്കളുടെ മുൻപാകെ മേശ ഒരുക്കുന്ന ദൈവം നിന്നെ ഉറപ്പിക്കുന്ന ദൈവമാണ്. അത് വിശ്വസിക്ക്, എൻ്റെ ദൈവം ദേശത്തിനെ ഉറപ്പിക്കാൻ പോകുകയാണ്. ഞാൻ ആയിരിക്കുന്ന മേഖലകളിൽ എൻ്റെ ദൈവം എനിക്ക് ഉറച്ച ചില അടിസ്ഥാനങ്ങൾ നൽകുവാൻ പോകുകയാണ്. ഏതു രാജകൊട്ടാരത്തിൽ നിന്ന് മോശയെ കൊല്ലുവാൻ കൽപ്പന പുറപ്പെട്ടുവോ, അതേ രാജകൊട്ടാരത്തിൽ അതേ രാജാവിൻ്റെ പുത്രിയുടെ മകനാക്കി ദൈവം മോശയെ വളർത്തി ആദരിച്ചെങ്കിൽ ആ ദൈവം നമ്മെയും ഉറപ്പിക്കുന്ന ദൈവമാണ്. ദൈവം വിശ്വസ്തനാണ്. മൂന്നാമത്തെ ഭാഗം, നമ്മൾ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം ദൈവം നമ്മളെ കാക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ ഭയപ്പെടുത്തുവാൻ നിൽക്കുന്ന, നിന്നെ തകർത്തു കളയുവാൻ വേണ്ടി നിൽക്കുന്ന ദുഷ്ടന്റെ കയ്യിൽ നീ അകപ്പെടത്തില്ല. ആഭിചാരമോ മന്ത്രവാദമോ ഇരുട്ടിന്റെ ശക്തികളോ നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുവോ, നിന്റെ ഭൂസത്ത് സന്തോഷത്തോടെ നിനക്ക് അനുഭവിക്കാൻ കഴിയാതെ, അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ സമാധാനത്തോടെ കിടക്കാൻ കഴിയാതെ, നീ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് ഒരു സമാധാനപൂർണമായ നന്മ നിനക്ക് അനുഭവിക്കുവാൻ കഴിയാതെ ശത്രു നിന്നെ ഭയപ്പെടുത്തുകയാണോ? പിതാക്കന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട്, ശാപത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ശത്രു നിന്നെ തകർക്കുവാൻ വേണ്ടി നിൽക്കുന്നുവോ? യേശുവിന്റെ രക്തത്തിൽ ആശ്രയിക്കുക, ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിക്കുക, ഉയരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടത്തില്ല. ഈ വാക്യം നിങ്ങൾ ഉരുവിട്ട് ഉരുവിടുക. നിങ്ങളുടെ ബെഡ്റൂമിൽ ഈ വാക്യം നിങ്ങൾ എഴുതി ഒട്ടിക്കുക. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഈ വാക്യം പഠിപ്പിക്കുക. വിശ്വാസത്തോടെ പറയുക, എൻ്റെ കർത്താവോ വിശ്വസ്തൻ, അവൻ എന്നെ ഉറപ്പിക്കും, ഞാൻ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടത്തില്ല. ഇതൊരു പ്രവചന വാക്യമായി അനുഗ്രഹതമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ, ജയകരമായ വിശ്വാസത്തിന്റെ ചുവടുകൾ വയ്ക്കുവാൻ ഈ വേദഭാഗം നിങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ ആമേൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാക്കുകളോടുകൂടി എൻ്റെ സന്ദേശത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവേ, അനുഗ്രഹീതമായ ഈ സമയത്തിനായി സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യം എല്ലാ മേഖലകളിലും ഉള്ളതിനായി സ്തോത്രം. ശലോമോന്റെ ആലയത്തിൽ വെളിപ്പെട്ട, കൊർന്നലോസിന്റെ ഭവനത്തിൽ വെളിപ്പെട്ട, ആദീങ്കൽ വെളിപ്പെട്ട ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഷെക്കേനയ്ക്കും സാന്നിധ്യത്തിനുമായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് വിശ്വസ്തനാണ്, ഞങ്ങളെ ഉറപ്പിക്കും, ഞങ്ങൾ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെട്ടു പോകത്തില്ല. ആ പ്രവചന ശബ്ദത്തിനായി, ആ ഉറപ്പിക്കുന്ന വചനത്തിനായി, ക്രിസ്തുവിനെ കുറിച്ചുള്ള ആഴമായ വെളിപ്പാടിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ജനത്തിന്റെ നിരാശകൾ മാറ്റണമേ, ആകുലതകൾ പുറത്തു കളയണമേ, ചോദ്യങ്ങൾക്ക് അങ്ങ് ഉത്തരമായിരിക്കണമേ, അങ്ങ് നിന്റെ ജനത്തെ നയിക്കണമേ. ഇപ്പോൾ അവർക്ക് ശാരീരികവും മാനസികവും ആത്മീകവുമായ സമൃദ്ധിയുടെ കവിഞ്ഞൊഴുക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ ജനത്തിന് ഇത് ലഭിക്കട്ടെ, എല്ലാ ആശീർവാദങ്ങളും ഉണ്ടാകട്ടെ. മരണാനന്തര ജീവിതത്തിനു വേണ്ടി നിത്യതയുടെ വെളിപ്പാടോടെ നിന്റെ ജനത്തെ നയിച്ചാട്ട്. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. How many times does the believer pray a day? The Muslims pray 5 times a day all their lives as a lifestyle. The Jews pray 3 times a day all their life as a lifestyle. They do it whether they are happy or not, whether they are under attack or not, whether they are blessed or not, whether they are sad or happy. They just do it. It's a lifestyle for total takeover of the world and of our nations. And all we do is to pray 1 or 2 times and think we've made it. No, unless prayer becomes a lifestyle, continuously praying in the morning, praying in the afternoon, praying in the evening, praying in the night, praying at midnight, unless we follow the 4 seasons and the 4 watches of the day and the 4 watches of the night and praying consistently, when prayer becomes
a lifestyle. So you pray whether you feel like praying or not. You pray when you are broke, and you pray when you are blessed, and you pray when you are down, and you pray when you are up, because prayer is a necessity for survival and for the maintenance of daily victory. For the believer.